ഹായ് ഫ്രണ്ട്സ്, എ ടു സെഡ് ത്രിജിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വീഡിയോ എന്നല്ലേ, ഇന്ന് പെസഹ വ്യാഴമാണ്. അപ്പം നമുക്ക് പെസഹായോട് അനുബന്ധിച്ചിട്ടുള്ള കുരിശപ്പവും ഇൻട്രിയപ്പവും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. കുരിശപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തത് ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഴയില വെട്ടി അത് വെയിലത്തിട്ട് ഉണക്കി വെച്ചതാണ് ഈ കാണുന്നത്. അതിന് തൊട്ടടുത്ത് ഉള്ളതാണ് തേങ്ങ ചിരണ്ടി റെഡിയാക്കി വെച്ചു. കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പത്തിനുള്ള. പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉഴുന്ന്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, ഒരു തുടം വെളുത്തുള്ളി, അതെല്ലാം കൂടി അരച്ചു വെച്ചതാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് നമുക്ക് ഓശാന ഞായറാഴ്ച അച്ഛൻ വെഞ്ചരിച്ച് നൽകിയ കുരുത്തോല കുരിശാകൃതിയിൽ നമ്മൾ വെച്ചത്. ഇതാണ് അപ്പത്തിന്റെ കുരിശപ്പത്തിന്റെ മുകളിൽ വെക്കുന്നത്. ഇനി നമുക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കുരിശപ്പത്തിനുള്ള പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കാം. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഉഴുന്ന്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, ഒരു തുടം വെളുത്തുള്ളി, അതെല്ലാം കൂടി അരച്ചു വെച്ചതാണ് ഈ കാണുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് നമുക്ക് ഓശാന ഞായറാഴ്ച അച്ഛൻ വെഞ്ചരിച്ച് നൽകിയ കുരുത്തോല കുരിശാകൃതിയിൽ നമ്മൾ വെച്ചത്. ഇതാണ് അപ്പത്തിന്റെ കുരിശപ്പത്തിന്റെ മുകളിൽ വെക്കുന്നത്. ഇനി നമുക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കുരിശപ്പത്തിനുള്ള പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കാം. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അപ്പം നമുക്ക് കുരിശപ്പത്തിനും ഇൻട്രിയപ്പത്തിനുമുള്ള മാവ് തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. അതൊന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ ചിരണ്ടിയത് ഇടാം. അതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതിയല്ലോ. ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് ഉപ്പ് ഇതിട്ട് കൊടുക്കാം. ഇനി ആ ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആവണം. കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് ഈ ഉഴുന്നിന്റെ മിക്സ് കൂട്ടി വെച്ചതും കൂടെ, അതിൽ കൂടുതലും നമുക്ക് കുരിശപ്പത്തിനാണ് കൂടുതൽ ഉഴുന്ന് മിക്സ് ചെയ്തത് വേണ്ടത്. അപ്പം അത് നമുക്ക് ഇനി ചേർക്കാം. ഇനിയിപ്പം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഹോട്ടലും ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇത് ഉഴുന്നിൻ്റെ ഈ മിക്സ് ഇതെല്ലാം കൂടെ ഈ പരുവത്തിലായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത പരിപാടികൾ നോക്കാം. ഇൻട്രിയപ്പത്തിനുള്ള മാവ് റെഡി. അപ്പോൾ നമുക്ക് കുരിശപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരു 3 പിടി എടുത്ത് വെക്കാം.
കുരിശപ്പത്തിനുള്ളത് അപ്പം ഇവിടേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുരിശപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മാവും തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ തേങ്ങയും ഉഴുന്നും ഇതെല്ലാം കുരിശപ്പത്തിന് കുറച്ച് കൂടുതൽ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇന്ദ്രിയപ്പത്തിന് അത്രയും വേണ്ട. അപ്പോൾ കുരിശപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഉഴുന്നും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഇട്ടുകൊണ്ടേ കുറച്ച് ഉപ്പും കൂടെ വേണം. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. കുരിശപ്പത്തിൻ്റെ ഈ മാവും ഇതും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് കുരിശൊക്കെ വെച്ച് കുരിശ് വരച്ച് കുരിശ് വെച്ച് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഈ പാത്രത്തിലാട്ടോ നമ്മൾ കുരിശപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഈ മാവ് ഇടുകയാണ്. ഇനി ഇതിൽ നമുക്ക് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു കുരിശ് വരയ്ക്കുക. എന്നിട്ട് ഇവിടെ മുറിച്ച് ഒരുക്കി വെച്ച ആ കുരുത്തോല ഇവിടെ വെക്കുക. കൃത്യമായിട്ട് ഇല എടുക്കുക, ഒരു ഉരുള എടുക്കുക, ഇങ്ങനെ നടുക്ക് വെക്കുക, ഇല കൂട്ടി അങ്ങോട്ട് പ്രസ് ചെയ്യുക. തിരിച്ച് പ്രസ് ചെയ്യുക. ഈ സൈഡ് ഇതുപോലെ തന്നെ ഇല കൂട്ടി പ്രസ് ചെയ്യുക. അപ്പുറത്തെ സൈഡും പ്രസ് ചെയ്യുക. അങ്ങനെ ഇന്ദ്രിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പം നമ്മൾ റെഡിയാക്കിയ ഇന്ദ്രിയപ്പം ഇതാ ഇവിടെ ആവിയിൽ പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഇരിക്കുന്നതാണ് നമ്മുടെ കുരിശപ്പം. ഓക്കെ, നമുക്ക് റെഡി ആയതിനു ശേഷം കാണാം. അങ്ങനെ നമ്മുടെ കുരിശപ്പം റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഉണ്ടാക്കിയ ഇന്ദ്രിയപ്പവും പാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുള്ള ഗ്ലാസ്സുകൾ വെച്ചു. പഴങ്ങൾ, ബ്രെഡ് ഇതൊക്കെയുണ്ട്. ഇനി പ്രാർത്ഥിച്ച് അപ്പം മുറിക്കൽ ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കുരിശപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇന്ദ്രിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, പിന്നെ എന്താണ്, പാലും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയിപ്പം ഈ അപ്പം മുറിക്കണം, അതുപോലെ ഇന്ദ്രിയപ്പം കഴിക്കണം ഒക്കെ വേണ്ടേ? അതിനു മുമ്പായിട്ട് എന്താണ് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആരാണ് ഇതൊക്കെ ചെയ്തത്? ഇതൊക്കെ കുഴച്ചിട്ടൊക്കെ ചെയ്തത് ആരാ? അച്ചാച്ചനാണ് ചെയ്തത് അല്ലേ? ആണുങ്ങളാണ് എന്ത് ചെയ്യാ? ഇതൊക്കെ കുഴച്ച് പ്രാർത്ഥിച്ച് കുഴച്ച് ഇതൊക്കെ ചെയ്യുന്നത്. അതോടൊപ്പം വേറെ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ അല്ലേ? ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആന്റീനെ അമ്മേനൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ച് ഈ കുരിശപ്പൊക്കെ മുറിച്ച് കൊടുക്കാം. ഓക്കെ, എന്നാ അവരെയൊക്കെ വിളിച്ചോണ്ട് പോവാ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവേ നീയും നല്ല വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗ്ഗവാതിൽ തുറന്നു നിർഗളിക്കും പ്രകാശമേ. സ്വർഗ്ഗവാതിൽ തുറന്നു നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പുമാറ്റിയും ചന്ദ്രമേറുന്ന ദീപമേ, കേഴുവാനാവിൽ ആശ വീശുന്ന മോഹ
അതെ, അവിടുന്ന് പുരുഷമണ്ഡലത്തോളം കീഴടങ്ങി. അതിനാൽ സർവേശ്വരൻ അവിടുത്തെ ഉയർത്തി എല്ലാ നാമത്തെക്കാൾ ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. സർവസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഉചിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സർവേശ്വരൻ ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹാ മർദ്ദകരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട് കുരിശിലെ പീഡകൾ സഹിച്ച് രക്ഷിച്ച ഈ കുടുംബത്തെ തൃക്കൺ പാർക്കണമേ എന്ന് അങ്ങയോട് കൂടി എന്നേക്കും ജീവിച്ചു വാഴുന്ന ഞങ്ങളിൽ കർത്താവ് ഈശോ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടാം. കർത്താവേ, ഭരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ. കർത്താവേ, ഭരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 14 അധ്യായം 22 മുതലുള്ള തിരുവചനങ്ങൾ. പുതിയ ഉടമ്പടി. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇത് എന്റെ ശരീരമാണ്. അനന്തരം പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം അവർ ഒലിവ് മലയിലേക്ക് പോയി. നമ്മുടെ കർത്താവായ മിശിഹായെ സ്തുതി. മെറുമോളെ, 2022 പെസഹാചാരണം ഇവിടെ കഴിഞ്ഞു. നാളെ ദുഃഖവെള്ളിയല്ലേ, നമുക്ക് നാളെ പള്ളിയിൽ പോണ്ടേ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.